ഇത് ഓപ്പൺ ചെയ്യുന്ന സാധനം ഞങ്ങൾ മൈക്രോസ്കോപ്പിൻ്റെ സെൻറ്ററിലൊരു ഹോള് വരുന്നുണ്ടല്ലോ ഐ സി വെക്കുന്ന, അവിടെ വെച്ചിട്ട് ഐ സി റീബോൾ ചെയ്യാൻ, ഐ സിൻ്റെ ഗ്ലൂ ഒഴിവാക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബ്ലോവർ വെച്ചിട്ട് ഹീറ്റ് ചെയ്യാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. മെയിനായിട്ട് ഇത് വരുന്നത് ഐഫോണിൻ്റെ എല്ലാവിധ ഐ സികൾ, ഫിംഗർ പ്രിൻറ്റ് 2 സൈഡ് യൂസ് ചെയ്യാൻ പറ്റും, 2 ഭാഗത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ മൈക്രോസ്കോപ്പിൻ്റെ ഷീറ്റ് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ടോപ്പ് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല കല്ല് മാതിരി കേട്ടോ, മാർബിൾ മാതിരിയുള്ള സാധനമാണ്. എത്ര ടെമ്പറേച്ചർ ആയാലും ഒന്നും ആവില്ല, ചൂടായി കഴിഞ്ഞാലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ മൈക്രോസ്കോപ്പ് ചില ആൾക്കാർ ലെൻസ് വെക്കാത്ത ആൾക്കാരുണ്ടാവും, താന്ന് നിൽക്കുന്നവർ, നല്ല ഹൈറ്റ് കുറവായിട്ട് നിൽക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പിന്നെ ഐസിൻ്റെ ഗ്ലൂ ഒഴിവാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മൈക്രോസ്കോപ്പ് കൂടെ നോക്കി ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര ബെറ്റർ ആയിരിക്കും. ഏകദേശം ഒരു 520 രൂപ അതിന് വരുന്ന റേറ്റ്. അപ്പോൾ അത് മൈക്രോസ്കോപ്പിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ A10, A9 അതിൻ്റെ വരുന്ന എല്ലാ ഐ സികളും ഉണ്ട് അതിൽ.